Ishan, Kolakkadan. Hello, good morning, ladies and gentlemen. Today I have the BOYALINK Hyper Wireless mic, and it is compatible with three devices: iPhone, Android, and DSLR cameras. So this wireless mic and it has a range of 100 meters from the transmitter. So without further ado, let's open this mic. Okay. Okay, so here's the box. So guys, inside this box ഒരു പെട്ടിയുണ്ട്. നമ്മൾ മൈക്ക് ഈ പെട്ടി ഒന്ന് നോക്കാം. ഇതിന് പൗച്ച്, ചാർജർ, some papers. ഇതൊരു പൗച്ചാണ് ആൻഡ് ചാർജർ, ടൈപ്പ് സി ചാർജർ ഇതിൽ വരുന്നത്, USB to type C charger. So ഇതാണ് മൈക്കിൻ്റെ ഇത് ഓപ്പൺ ആക്കി വെക്കാം. So guys, this is the mic and it comes with a charging port which we can charge the mic. It costs about 10,000 rupees. The mic is 10,000 rupees ആണ് cost ഉള്ളത്. It has two transmitters. ഈ മൈക്ക് രണ്ട് മൈക്ക് വരുന്നുണ്ട്, പിന്നെ ട്രാൻസ്മിറ്റർ വരുന്നുണ്ട്, അങ്ങനെയാണ് വരുന്നത്. So let's open this. ഇതിന് 30 hours അതിന് പവർ ബാക്കപ്പ് ഈ മൈക്കിൻ്റെ. Here's the mic. രണ്ട് മൈക്ക് ട്രാൻസ്മിറ്റർ, പിന്നെ നോയ്സ് ക്യാൻസലേഷൻ വൂഫറുണ്ട്, സൗണ്ട് പ്രൊട്ടക്ടർ ഉണ്ട്. ഓക്കെ, ഇതാണ് സൗണ്ട്. ദിസ് ഈസ് എ മൈക്ക്, ടു മൈക്സ്, ട്രാൻസ്മിറ്റർ, ആൻഡ് ഇതാണ് അഡാപ്റ്റർ മാറ്റാനുള്ള. ദിസ് ഈസ് ദ ടൈപ്പ് സി ടൈപ്പ് ഓഫ് അഡാപ്റ്റർ. സോ ദിസ് കണക്റ്റഡ്. Now let's connect it. So let's first connect with my iPhone. വയറിൻ്റെ ബോക്സാണിത്, വെറ്റാണ്, നല്ല സോഫ്റ്റ് പൗച്ചാണിത്. സോ ഇതിലൊരു കവറെല്ലാം നല്ല സുഖമുണ്ട്. സോ ഇറ്റ്സ് ഹാൻഡിൽ നമുക്ക് ക്യാരി ചെയ്യാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് എൻ്റെ ഐഫോണായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഐഫോൺ അഡാപ്റ്റർ ഇടാം, ഓണാക്കി. So guys, I wanted about transmitter mic on camera. Now mic, and these are the protectors, noise cancellation. ഇതാണ് മൈക്കിൻ്റെ റിസീവർ. ഇവിടെ കിട്ടാൻ ഇതാണ് കണക്ട് ചെയ്ത് അപ്പോൾ മൈക്കിലാണ് സംസാരിക്കണത്. ഹിയർ മീ മോർ ക്ലിയർലി. ഇതാണ് മൈക്ക് സംസാരിക്കണത്. സോ പുറത്ത് വെക്കാം. സോ ഗൈസ്, ഇതാണ് അപ്പോൾ മൈക്ക് സംസാരിക്കണത്. ആൻഡ് നൗ വി ക്യാൻ കുറച്ച് ഡിസ്റ്റൻസ് പോയി നോക്കാം. ഹലോ, ഐ തിങ്ക് യു ക്യാൻ ഹിയർ മീ. ഹലോ, ഐ തിങ്ക് യു ക്യാൻ ഹിയർ മീ വെൽ. ലൈക്ക് നമുക്ക് നോയ്സ് മ്യൂട്ട് മോഡ് ഉണ്ട് ഇതിൽ. We can try that. Noise cancellation mode. 1, 2, 3. Okay, this is noise cancellation mode. Now you can hear me the surrounding sounds. I think. അപ്പുറത്ത് ട്രാക്കിന് വെച്ചൊന്നും കേൾക്കില്ല, കാരണം ഇതിൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. നോയ്സ് കാൻസലേഷൻ മോഡാണ് ഇപ്പം. ഓക്കെ, സോ ഗൈസ്, ഇനി എൻ്റെ പുതിയ വ്ളോഗിലൊക്കെ ഈ മൈക്കുണ്ടാവും. ദെൻ മൈ വ്ളോഗ് ഹിയർ. See my next video. And if you like and share. Bye. Ishan, Kolakkadan.